ഹായ് ഫ്രണ്ട്സ്. അപ്പം എല്ലാവരും പൊതുവെ പറയാറുണ്ട് ജോബിയുടെ ഫാമിലിയെ കാണിക്കാറില്ല, അല്ലെങ്കിൽ ജോബി വ്ളോഗ് ചെയ്യാറില്ല എന്നൊക്കെ. എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് എൻ്റെ ഫാമിലി ആയിട്ടുള്ള ഒരു ബാർബിക്യൂ സെക്ഷനാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ഫാമിലി ആൾക്കാരെ നിങ്ങളെയായിട്ട് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പ്ലീസ് വാച്ച് ഇറ്റ്. ഹിസ് മൈ സൺ ഏവാൻ. ഹായ്. പണ്ടൊക്കെ നമ്മൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇപ്പോൾ ഒന്നുമില്ല. എന്താ ഇതുപോലത്തെ ടാബ്ലറ്റിൽ അല്ലെങ്കിൽ മൊബൈലിലാണ് പിള്ളേർ മൊത്തം എന്നാ ചെയ്യാനല്ലേ. പ്രത്യേകിച്ച് ഇവിടങ്ങളിലുള്ള ജീവിതത്തിൽ ഇതൊക്കെ നടക്കുള്ളൂ. കാരണം നമുക്ക് വെളിയിറങ്ങി അധികം കളിക്കാനൊന്നും പറ്റില്ല. ഓക്കെ, എന്തായാലും എൻ്റെ മറ്റുള്ള കുടുംബാംഗങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ഹലോ ഹലോ. ഇതെൻ്റെ മോള് ഇവാഞ്ചലി. ഹലോ. ആൾക്ക് 2 വയസ്സായിട്ടില്ല, അടുത്ത മാസമാണ് 2 വയസ്സാകുന്നു. ഹലോ ഹലോ ഹായ്. നോ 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 നോ. Evan, careful. അപ്പോൾ എന്തായാലും ബാർബിക്യൂ തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഒരു കൂട്ട് നമുക്ക് ആദ്യം തന്നെ തയ്യാറാക്കണം. അതിലൂടെ ഞാൻ ഉപയോഗിക്കുന്നത് സാധാരണ ഇവിടെ കുറച്ച് ചിക്കന്, ഓക്കെ, കുറച്ച് ചിക്കനും അതുപോലെ തന്നെ ഇത് പോർക്കിൻ്റെ സ്ലൈസാണ്. ഈ പോർക്കിൻ്റെ സ്ലൈസുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് വെജിറ്റബിൾ. ഇത് നമ്മുടെ കത്രിക്ക, ഓക്കെ, അല്ലെങ്കിൽ വഴുതന ഒരു വംശത്തിൽപ്പെടുന്നതാണ്, പക്ഷേ ഇത് വളരെ വലുതാണ്. ഓക്കെ, ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കൂണ്, അതുപോലെ തന്നെ ടൊമാറ്റോ. ഓക്കെ, ഇത്രയും സാധനം മതി. കാരണം നമ്മൾ ചെറിയ കുടുംബമാണ്, അതുകൊണ്ട് തന്നെ ഇത് കൂടുതലാണ് എന്ന് വേണം പറയാം. ഓക്കെ, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇഷ്ടം പോലെ വെജിറ്റബിളോ അല്ലെങ്കിൽ ഇഷ്ടം പോലെ മീറ്റോ ഒക്കെ ഇതിനകത്ത് വെക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് ഞാൻ ആദ്യം ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരല്പം മസാലപ്പൊടി ഇടുന്നു. പിന്നെ ഒരല്പം നമ്മുടെ മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അല്പം മല്ലിപ്പൊടി, ഇനി ഒരല്പം മുളക് പൊടി. ഓക്കെ, നമ്മൾ ഇത്രയും സാധനം ഇടുന്നു. ഇനി ഒരല്പം ഉപ്പുകൂടി ഇടുന്നു, സാൾട്ട്. ഇത് നമ്മൾ ശരിക്കും പേസ്റ്റ് പോലെ ആക്കിയെടുക്കുന്നു. ചിലപ്പം വെള്ളം ഒഴിക്കാം. ശരിക്കും കുഴച്ച് പേസ്റ്റാക്കി നമുക്ക് മീറ്റിലൊക്കെ ശരിക്കും തേക്കാം. ഓക്കെ, ഇതുപോലെ വളരെ സിമ്പിൾ. ഇതുപോലെ ശരിക്കും എല്ലാം ശരിക്കും തേച്ച് പിടിപ്പിച്ച് ഏറ്റവും കുറഞ്ഞ അരമണിക്കൂറെങ്കിലും നമുക്ക് സൂക്ഷിക്കുക, ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. അപ്പോഴത്തേക്ക് ഈ മീറ്റിലൊക്കെ ശരിക്കും നമ്മൾ ഈ പിടിപ്പിച്ച മസാലയൊക്കെ ശരിക്കും പിടിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ പോർക്കും, അതായത് പന്നിയുടെ പീസും ഇതുപോലെ ആക്കിയ ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ വെജിറ്റബിൾ, ഇരിക്കുന്ന വെജിറ്റബിളെല്ലാം നമുക്കിതിലേക്ക് ഇടാം. ഇതെല്ലാം മൊത്തത്തിൽ ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. കാരണം ഒരു പ്രത്യേക ഒരു ഫ്ലേവർ വരും ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേന്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഡയറക്റ്റായിട്ട് നമുക്ക് ചാർക്കോളിൻ്റെ മുകളിലേക്ക് നമുക്കിടാം, അതായത് കരിയുടെ മുകളിലേക്ക് വെച്ച് നമുക്കിത് ശരിക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് ബാർബിക്യൂനുള്ള കരി എടുക്കാം. അതായത് ഇത് ചാർക്കോളാണ്, ഒരു ബാഗ് തന്നെ. നമുക്കിത് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുത്താൽ മാത്രം മതി. ഇൻസ്റ്റൻ്റാണ്, ജസ്റ്റ് ഒന്ന് കത്തിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ കൽക്കരി മുഴുവൻ അല്ലെങ്കിൽ ഈ ചാർക്കോൾ മുഴുവൻ ശരിക്കും കത്തിക്കണം. ഈസിയാണ്. ഇതിൻ്റെ ഭാര്യ സുമ, നമ്മുടെ കൊച്ച്. ഓക്കെ, ഇത് നമ്മുടെ ഏറ്റവും കുഞ്ഞത്. ഓക്കെ, ഹലോ
ഹായ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ കുടുംബമാണ് ഇന്നത്തെ ചെറിയൊരു ബാർബിക്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഓക്കെ, ബാർബിക്യൂവിൻ്റെ ഈ ഒരു കനലിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് കനൽ മുഴുവൻ ശരിക്ക് കത്തി കനൽ മാത്രമായിട്ട് മാറണം. അതായത് ഈ കാണുന്ന തീയൊന്നും വരാൻ പാടില്ല. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പുകയുടെ മണമടിക്കും. അതുകൊണ്ട് ഇത് മുഴുവൻ ശരിക്കും കനലായ ശേഷം മാത്രമേ നമ്മുടെ ചിക്കനോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങൾ ഇടാൻ പാടുള്ളൂ. അപ്പം നമുക്ക് അതിനുവേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. Shouldn't you spread it out? I've had it burned before. Okay, just stand. Look back. Try ചെയ്യാമേ. What was that? Try ചെയ്യാമേ. Slowly. Slowly. Give it to mommy. No. ഇത് ഞങ്ങളുടെ ബാക്ക് ഗാർഡനാണ്. അതായത് പിന്നെ നമ്മുടെ ക്യാമറയുടെ സ്റ്റാൻഡ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചെറിയൊരു സെറ്റപ്പ്. ഇനി എന്തായാലും കനൽ ഓൾമോസ്റ്റ് ആകാറായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മൾ വെച്ചേക്കുന്ന സാധനം മുഴുവൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് തന്നെ കനലായിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് മുകളിലുള്ള ഈ കമ്പി വെക്കാം. നമ്മുടെ ചിക്കൻ്റെ പീസ് തന്നെ ആദ്യം തന്നെ വെക്കാം. ഇത് വെച്ചതിന് ശേഷം നമുക്ക് വെജിറ്റബിൾ വെക്കാം. ഇപ്പം നമ്മുടെ വെജിറ്റബിൾ കൂടെ വെക്കാം. No. ആ സൈഡിൽ അപ്പോൾ പിടിക്കുക. ആ സൈഡിൽ വെച്ച് പറഞ്ഞു. ആ സൈഡിൽ അവിടെ ഗ്യാപ്പുള്ളടത്ത് അവിടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിടാം. ഒരു സൈഡ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അല്ലല്ല, അത് ലണ്ടനാണ്. തന്നെ കിട്ടിയത് ഭാഗ്യം. അവരങ്ങ് തരുന്നു. ഹലോ ഇവ. ഹലോ വാ. Oh dear. I want to eat it in my hands. What is that? Oh my god. Aubergine. Baby Aubergine. Nice of it? Nice. Eva? Yum. How is it? Eva? Eva? Daddy's calling you. Eva? Eva.
Eva, daddy calling you. Nice. Yummy, yummy. Nummy, Yeah? nummy. Yeah? Yeah? Yum, yum. Yum, yum, yum. Say yum. That's Here you go. How's Evan? Nice? good. I don't know. I'm a lover. Oh, careful. Oh. I caught it. Yeah. ഇത് ഹോട്ടലാ. Bye.